യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യ പ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴെങ്കിലും പരിഹാസം കേട്ടിട്ടുള്ളവരാകാം. നാം ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നാം ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ കണ്ടുകൊണ്ട് പലരും നമ്മെ പരിഹസിച്ചേക്കാം. ഒരുപക്ഷെ അത് അവരുടെ അനുഭവത്തിൽ നിന്നായിരിക്കും പറയുന്നത്. യേശുക്രിസ്തുവിന്റെ ഇഹലോക ജീവിതകാലത്ത് യേശുവും ഇപ്രകാരം പരിഹാസം ഏറ്റിട്ടുണ്ട്. അല്പസമയം ശ്രദ്ധിച്ചാലും ഈ സന്ദേശം താങ്കളുടെ ജീവിതത്തിന് അനുഗ്രഹമാകും തീർച്ച. ലൂക്കോസ് എഴുതിയ സുവിശേഷം 8:49 വാക്യത്തിൽ പള്ളിപ്രമാണിയുടെ മകളുടെ അടുക്കലേക്ക് കടന്നു ചെല്ലുവാൻ ശ്രമിക്കുന്ന യേശുവിനെ ഇനി പ്രയാസപ്പെടുത്തേണ്ട, മകൾ മരിച്ചുപോയി എന്ന് പറയുന്ന ഒരു ഭാഗം. പള്ളിപ്രമാണിയോടാണ് സന്ദേശവുമായി വന്ന വ്യക്തി സംസാരിക്കുന്നത് എങ്കിലും യേശു ആ സംസാരം കേട്ടിട്ട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടും എന്ന് അവനോട് പറയുകയാണ്. റിയാലിറ്റി പള്ളിപ്രമാണിയുടെ മകൾ മരിച്ചു എന്നത് തന്നെയാണ്. എന്നാൽ യേശു പറയുന്നത് റിയാലിറ്റിയെ താങ്കൾ വിശ്വസിക്കേണ്ട, ദൈവപ്രവൃത്തിയിൽ വിശ്വസിക്കാനാ പറയുന്നത്. ഇന്നത്തെ ശബ്ദം കേൾക്കുമ്പോൾ താങ്കളെ വിഷമിപ്പിക്കുന്ന കാര്യം എന്തു തന്നെയാകാം, ഒരു പോസിബിലിറ്റിയും ഇല്ലാത്തതാകാം, എങ്കിലും യേശുവിന്റെ നാമത്തിൽ താങ്കൾ വിശ്വസിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ അത്ഭുതം ചെയ്യുവാനായി ദൈവം താങ്കളുടെ കൂടെയുണ്ട്. ഈ ഭാഗത്തു നിന്ന് നാം മനസ്സിലാക്കേണ്ടുന്ന ആദ്യത്തെ കാര്യം, യേശു താങ്കളുടെ കൂടെ ഉണ്ടെങ്കിൽ, യേശു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് താങ്കളുടെ മുമ്പാകെ കാണുന്ന ഒരു വിഷയത്തെ കണ്ടുകൊണ്ടും താങ്കൾ ഭാരപ്പെടരുത്, പ്രയാസപ്പെടരുത്. കാരണം നമ്മുടെ പരിമിതികൾക്കപ്പുറം, നമ്മുടെ കണക്ക് കൂട്ടലുകൾക്കപ്പുറം പ്രവർത്തിക്കുവാൻ കഴിയുന്ന, ജീവിക്കുന്ന ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. അതുകൊണ്ട് ഇവിടെ യേശു പറയുന്നത് പോലെ, ഇന്ന് താങ്കളുടെ മുമ്പാകെയുള്ള വിഷയങ്ങളെ ഓർത്ത് ഭാരപ്പെടേണ്ട, വിശ്വസിക്കാൻ മാത്രം ചെയ്യുക, എന്നാൽ ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളുടെ ജീവിതത്തിൽ വെളിപ്പെടും. അങ്ങനെ പറഞ്ഞതിനു ശേഷം പള്ളിപ്രമാണിയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്ന യേശു പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെയും ബാലയുടെ അപ്പനെയും അമ്മയും അല്ലാതെ ആരെയും അവൻ തന്നോടുകൂടെ അകത്തു വരുവാൻ സമ്മതിച്ചില്ല. യേശുവിടെ ഒരു സെലക്ഷൻ നടത്തുകയാ. ഈ ദൈവികമായ വലിയ അത്ഭുതം ചെയ്യുമ്പോൾ അതിനു സാക്ഷികളാകേണ്ടുന്നത് അത്ഭുതം ചെയ്യുവാൻ കഴിയുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്നവരാ. ഇവിടെ നിന്ന് നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലും നാം മുന്നോട്ട് കടന്നു പോകുമ്പോൾ പ്രതിസന്ധികളെ കണ്ട്, പ്രശ്നത്തെ കണ്ട് പള്ളു പറയുന്നവരെ അല്ല നാം ചേർത്ത് നിർത്തേണ്ടത്. എത്ര പ്രശ്നം വന്നാലും, ഏത് പ്രയാസം വന്നാലും ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളുടെ ജീവിതത്തിൽ വെളിപ്പെടുമെന്ന് പറയുന്ന വ്യക്തികളെയാണ് നാം ചേർത്ത് നിർത്തേണ്ടത്. അങ്ങനെയുള്ള വ്യക്തികൾ ചേർന്ന് നിൽക്കുമ്പോൾ തന്നെ ദൈവം സന്തോഷിക്കും. 52 വാക്യത്തിലേക്ക് വരുമ്പോൾ എല്ലാവരും അവളെ ചൊല്ലി കരയുകയും മുറയിടുകയും ചെയ്യുമ്പോൾ, കരയേണ്ട, അവൾ മരിച്ചില്ല, ഉറങ്ങുകയത്രേ എന്ന് അവൻ പറഞ്ഞു. അവരോ അവൾ മരിച്ചുപോയി എന്ന അറിയുക കൊണ്ട് അവനെ പരിഹസിച്ചു. അവിടെ കൂടെ നിന്ന് ആ മരിച്ചുപോയ പൈതലിനു വേണ്ടി കരയുന്ന എല്ലാവർക്കും അറിയാം ആ മകൾ മരിച്ചുപോയി എന്ന്. എന്നാൽ ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന യേശു പറയുന്നു, അവൾ മരിച്ചില്ല, ഉറങ്ങുകയത്രേ. ആ വാക്കുകൾ കേൾക്കുന്ന അനുഭവമുള്ളവർ, അവിടെയുള്ളവർ യേശുവിനെ പരിഹസിക്കുകയാ. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും നാം ദൈവശബ്ദം കേട്ട് ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട് ഒരു കാര്യം ചെയ്യുവാൻ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കൂടെയുള്ളവർ, നമ്മെ കാണുന്നവർ അവരുടെ അനുഭവത്തിൽ നിന്ന് അറിഞ്ഞതും മനസ്സിലാക്കിയതുമായ കാര്യങ്ങൾ വെച്ച് നമ്മെ പരിഹസിക്കാറുണ്ട്. ഇന്നെന്റെ ശബ്ദം കേൾക്കുന്ന താങ്കളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ പരിഹസിക്കുന്നവരുടെ വാക്കുകൾ കേട്ട് പുറകോട്ട് പോകുകയല്ല, കൂടെയുള്ള ദൈവത്തെ തിരിച്ചറിഞ്ഞ് യേശുവിന്റെ കരം പിടിച്ച് മുന്നോട്ട് പോകുവാനാ ദൈവം താങ്കളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇന്ന് താങ്കളുടെ മുമ്പൊക്കെ കടന്നു വരുന്ന വിഷയങ്ങളെ കണ്ട് താങ്കൾ ഭാരപ്പെടാതെ അതിന്റെ അപ്പുറത്ത് ദൈവത്തിന്റെ ആത്മാവ് ചെയ്യാൻ പോകുന്ന ദൈവപ്രവൃത്തിയെ കണ്ട് ഒന്ന് സന്തോഷിക്കുവാൻ ഞാൻ താങ്കളെ ആഹ്വാനം ചെയ്യുകയാണ്. അതെപ്രകാരം കഴിയും? അത് കഴിയണമെങ്കിൽ നാം ദൈവത്തിന് മുമ്പാകെ ഒന്ന് സറണ്ടർ ആകേണ്ട ആവശ്യമുണ്ട്. എനിക്കെല്ലാം അറിയാം, എനിക്കെല്ലാം കഴിയും, എനിക്ക് സമ്പത്തുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ട്, എന്നെ കൊണ്ടെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ള മനോഭാവം മാറ്റി, യേശുവേ ഞാൻ അങ്ങിൽ ആശ്രയിക്കുന്നു, എന്നെ അങ്ങ് വഴി നടത്തണമേ, പരിശുദ്ധാത്മാവേ എന്നെ അങ്ങ് നിയന്ത്രിക്കണമേ എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ തൃക്കരത്തിലേക്ക് നാം ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ ദൈവം നമ്മോട് സംസാരിക്കുവാൻ തുടങ്ങും. ആ ദൈവത്തിന്റെ ശബ്ദം നമുക്ക് കേൾക്കുവാൻ കഴിയും. അങ്ങനെ ദൈവത്തിന്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ തുടങ്ങുമ്പോൾ കൂടെയുള്ളവർ, അനുഭവ സമ്പത്തുള്ളവർ, അവരുടെ അനുഭവങ്ങളിൽ നിന്ന് പലതും പറഞ്ഞ് നമ്മെ പരിഹസിക്കാൻ നോക്കുമ്പോൾ നാം അവിടെ താളടിയായി പോകുകയില്ല. കാരണം നമുക്കറിയാം, ഇല്ലാത്തതിനുള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ദൈവമായി എന്റെ കരം പിടിച്ചിരിക്കുന്നത് എന്ന്. നമ്മുടെ കൂടെ നിർത്തേണ്ടത് ജീവിക്കുന്ന ദൈവത്തെ കണ്ണുമടച്ച് വിശ്വസിക്കുന്ന സ്നേഹിതന്മാരെയാ. അപ്രകാരം പറയാൻ കാരണം, വേദപുസ്തകത്തിൽ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ഏകമനസ്സോടെ കൂടി വന്ന എല്ലായിടങ്ങളിലും ദൈവ സാന്നിധ്യം, ദൈവ പ്രവൃത്തി വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് ദൈവശബ്ദത്തെക്കാൾ കൂടുതൽ മാനുഷികമായ വാക്കുകൾക്കാണ് താങ്കൾ ശ്രദ്ധ കൊടുക്കുന്നതെങ്കിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പരാജയം കടന്നു വന്നേക്കാം. എന്നാൽ നാം ദൈവശബ്ദം കേട്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലായിടങ്ങളിലും കരം പിടിച്ച് നടത്തുവാൻ കഴിയുന്ന ദൈവിക നിയന്ത്രണത്തിലാകും നാം. നാം ഈ ഭാഗം വായിക്കുമ്പോൾ
പോകുമ്പോ യേശു പരിഹാസികളുടെ പരിഹാസം കേട്ട് അവരോട് മറുത്ത് തർക്കിക്കാൻ ഒന്നും പോയില്ല. കാരണം അതിനൊന്നും സമയമില്ല. നാമും അതുപോലെയാകണം. നമ്മെ പരിഹസിക്കുന്നവർക്കെതിരെ, നമ്മെ നിന്ദിക്കുന്നവർക്കെതിരെ നാം എതിർവാക്കുകൾ പറയാൻ പോകാതെ ദൈവം നമ്മുടെ മുമ്പാകെ വെച്ചിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണ് വേണ്ടത്. നമ്മുടെ ലക്ഷ്യത്തെ തട്ടിക്കളവാൻ പല ഇടങ്ങളിൽ നിന്നും പല സംസാരങ്ങളും ഉണ്ടായേക്കാം. അതിനെ അവഗണിക്കുകയും ദൈവിക ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയും ചെയ്യുന്നുവെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി ദൈവം നമ്മിലൂടെ ചെയ്തെടുക്കും. അടുത്ത വാക്യം തുടങ്ങുന്നത്, എന്നാൽ അവൻ അവളുടെ കൈക്ക് പിടിച്ചു, ബാല എഴുന്നേൽക്കുക എന്ന് അവളോട് ഉറക്കെ പറഞ്ഞു. അവളുടെ ആത്മാവ് മടങ്ങി വന്നു. അവൾ ഉടനെ എഴുന്നേറ്റ് അവൾക്ക് ഭക്ഷണം കൊടുപ്പാൻ അവൻ കൽപ്പിച്ചു. ദൈവ ശബ്ദം കേട്ട് നാം മുന്നേറുമ്പോ നമ്മുടെ വാക്കുകൾ ജീവനായി മാറും. ഇന്ന് താങ്കളുടെ മുമ്പാകെയുള്ള വരണ്ട അവസ്ഥയെ നോക്കി, ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥയെ നോക്കി, ജീവൻ വെക്കാൻ കൽപ്പിച്ചാൽ നഷ്ടപ്പെട്ടു പോയ ചിലത് മടങ്ങി വരും. യേശു താങ്കളുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ട് താങ്കൾക്ക് ആ അധികാരമുണ്ട്. ഈ രക്ഷകന്റെ കരം പിടിച്ച് ജീവിതയാത്ര നയിക്കുവാൻ ഞാൻ താങ്കളെ ആഹ്വാനം ചെയ്യുകയാണ്. ഈ ജീവിതയാത്രയിൽ താങ്കൾ തനിച്ചല്ല, താങ്കളെ ഉള്ളതുപോലെ അറിയുന്ന, താങ്കളെ സ്നേഹിക്കുന്ന യേശു ഉണ്ട് താങ്കളുടെ കൂടെ. പരിഹസിക്കുന്നവരെ കണ്ട് താങ്കൾ തളരരുത്. യേശു ഉണ്ട് താങ്കളുടെ കൂടെ. യേശുവാണ് ഒരു കാര്യം പറഞ്ഞതെങ്കിൽ, ദൈവാത്മാവിലാണ് താങ്കൾ നിയന്ത്രിക്കപ്പെടുന്നതെങ്കിൽ താങ്കളുടെ കരത്തിന്റെ പ്രവൃത്തി സഫലീകരിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതയാത്രയിൽ കടന്നുവരുന്ന വിഷയങ്ങളെ കണ്ട്, പ്രശ്നങ്ങളെ കണ്ട് സഹതപിക്കുന്ന ഒരു കൂട്ടം ആളുകളെ അല്ല നാം കൂടെ കൂട്ടേണ്ടത്. നാം കൂടെ കൂട്ടേണ്ടത് ജീവിക്കുന്ന യേശു ക്രിസ്തുവിൽ കണ്ണു അടച്ച് വിശ്വസിക്കുന്ന ആളുകളെയാ. പ്രിയ സഹോദര സഹോദരി, മാതാവേ പിതാവേ, താങ്കൾ ഭാരപ്പെടേണ്ട. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രം ചെയ്യുക. ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളുടെ ജീവിതത്തിൽ നിറവേറുക തന്നെ ചെയ്യും. നിന്ദിച്ചവരുടെ മധ്യേ മാനിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളുടെ ജീവിതത്തിൽ നിറവേറാൻ പോകുകയാണ്. താങ്കളൊരു അനുഗ്രഹമാകും. താങ്കൾ കൈവെക്കുന്ന മേഖലകളിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വചനത്തിന് മുമ്പാകെ തന്നെ തന്നെ ഏൽപ്പിച്ച് എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങളിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ദൈവപ്രവൃത്തി ദൈവജനത്തിന്റെ ജീവിത മണ്ഡലങ്ങളിൽ വെളിപ്പെടുത്ത് പരിഹസിക്കുന്നവരുടെ നടുവിലും ദൈവപ്രവൃത്തി ചെയ്തെടുക്കുവാൻ ഈ ദൈവജനത്തെ അങ്ങ് സഹായിക്കണം. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്. സകല നസ്രേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ അമേൻ. യേശു കൂടെയുണ്ട്. ഭാരപ്പെടരുത്. പരിഹാസം കേട്ട മടുത്തു പോകരുത്. താങ്കളൊരു അനുഗ്രഹമാകും. താങ്കളിലൂടെ ദേശങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. സ്റ്റേ ബ്ലെസ്ഡ്.